പറ. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്നീസിങ് ചാലഞ്ച്. കുറേ ആയി അല്ലേ? കുറേ ആയിട്ടോ ഞങ്ങളോട് മോസ്റ്റ് റിക്വസ്റ്റിംഗ് ആയിരുന്നു. കുറേ ആയി പറഞ്ഞ് ഞങ്ങൾ ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് പോയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സ്നീസിങ് അതിൻ്റെ കുക്കിംഗ് ചെയ്തേ സ്പൈസിയെ. എന്നിട്ട് വീണ്ടും വീണ്ടും അത് ചെയ്യാൻ പറയുന്നു. ഇതിൽ നിർത്തുമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ തുമ്മുന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്. അച്ചമ്മയൊക്കെ ഉണ്ടല്ലോ, അമ്മച്ചൻ്റെ അച്ചമ്മ ചകിരി നാരൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അച്ചമ്മയൊക്കെ തുമ്മുന്ന ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പറയുകയും ചെയ്യായിരുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല, കേടാണെന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ അച്ഛൻ ചെയ്യുന്നത്, പിന്നെ അച്ഛൻ ചെയ്യലില്ല. ഇപ്പോൾ അച്ഛൻ ചെയ്യലില്ല കേട്ടോ. അത് കേടാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ടേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ മൂക്കിലിട്ട് ഇതാക്കി ചെയ്യുന്നത് ഒരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല കേട്ടോ. ചെയ്യുന്നത് നല്ലതുമല്ല. അപ്പോൾ ഇതിങ്ങനെ ഈ വീഡിയോയിൽ ഇങ്ങനെ ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അത് ഇപ്പോൾ എന്താ പറയുക, ഒരു വീഡിയോൻ്റെ താഴെ അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ താഴെ ചോദിച്ച് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരാണല്ലോ. അപ്പോൾ അവരങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഒരു ചലഞ്ചായിട്ട് ചെയ്യുമെന്ന് ചോദിച്ച സ്ഥിതിക്ക് ഞങ്ങൾ ചെയ്യുന്നതാണ്. അല്ലാതെ ഒരു കാരണവശാലും ഇത് ചെയ്യുന്നത് ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ് വരാൻ സാധ്യതയുള്ള സംഭവമാണ്. ഇതിങ്ങനെ ചെയ്യുന്ന കേടാണെന്നൊക്കെ. അപ്പോൾ ആദ്യമേ പറയാണ് ചെയ്യുന്നത് കേടാണ്, ചെയ്യുന്നത് ഇതിപ്പോൾ ഇത് എന്താ പറയുക, കുറഞ്ഞ സമയത്തെ ഒരു തമാശയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് പൊങ്കാല ഇടരുത്, ആരും കമൻ്റ് ഇട്ട് പൊങ്കാല ഇടരുത്. അപ്പോൾ ഇവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല. പിന്നെ ഇവർ ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ചിരിച്ചു മടുക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ചിരി വരലുണ്ടാവില്ല. ഞങ്ങളിവിടെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി ഇപ്പം തന്നെ. കൂടുതൽ പിടിച്ചു വെച്ച് ചെയ്യണ്ട, വേണ്ട, ചെയ്യരുത്, പിടിച്ചു വെച്ച് ചെയ്യരുത്. അമ്മയെ കുഞ്ഞിന് ചെയ്യണ്ട കേട്ടോ. അവന് വെറുതെ തുമ്മിക്കോട്ടെ. ഞാനൊന്ന് ജസ്റ്റ് ചെയ്യാട്ടോ. ഇവര് ചിരിച്ച് ചാവാൻ മതി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല്ലേ? നീയാ ഫസ്റ്റ് ചെയ്തു. ഞാൻ ഫസ്റ്റ് ചെയ്യാം. ഞാൻ വേറെ നൂലെടുത്തോളാം. അതാ നൂല്. തുമ്മുമ്പോ എന്തേ മൂക്കുന്നൊക്കെ വരും, തോർത്ത് വാങ്ങിക്കോളുണ്ടോ? ചിരിക്കൂല. ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നിർത്തിയോ? 3 പ്രാവശ്യം അല്ല, അങ്ങനെ ചെയ്യാം. 3 പ്രാവശ്യം ചാൻസ് തരും. 3 പ്രാവശ്യത്തിനുള്ളിൽ സ്നീസ് വന്നാൽ ജയിച്ചു. അല്ലെങ്കിൽ തലോണ ചത്തടിയാ. ചെയ്യ്. 1 പ്രാവശ്യം കഴിഞ്ഞു. മറ്റേ മൂക്കിലേ എന്നാലേ വരത്തുള്ളൂ. ഇത് 2ാമത്തെ പ്രാവശ്യമാണ്. നൂലാണ് 3 പ്രാവശ്യം ചാൻസ് ഉള്ളേ. അല്ല, അത് ഉണ്ടാക്കിയതാട്ടോ. ഇനി 1 പ്രാവശ്യം കൂടി കൂടെ സ്വന്തം ചെയ്യും. എന്താ കേറ്റിരുത്തവൻ ചെയ്യുന്നത് കാണുന്നില്ല. മൂക്കിലാണോ വായിലാണോ? മൂക്കിലല്ല, വായില. ആദ്യകൂടെ 1 പ്രാവശ്യം കൂടി ചാൻസ്. ഇല്ല ഇല്ലതാ. തുമ്മാത്ത എന്താ? അവൻ വേണ്ട, അങ്ങനെ ചെയ്യണ്ട അല്ലേ? കൂടെ നിക്കിളിയാവുണ്ട്, വേണ്ട. നീ അടുത്തത് നീയല്ലേ? അമ്മയാ? എന്നാ ഞാൻ കേട്ടോ. ആദ്യം ഞാനാണേ, നീ തോറ്റു.
ചിരിപ്പിക്കല്ലേ കൊടു. അല്ല ആയില്ല, ഞാൻ തന്നെ. അമ്മക്കൊരു എക്സ്പ്രഷനും ഇല്ല. അമ്മ നിനക്ക് ആയില്ല, അമ്മ ഇത് ചെയ്യട്ടെ എന്നിട്ട്. അത് കൂടെ ചെകിരിനാരത്തുണ്ടോളാ. വേണ്ട വേണ്ട വേണ്ട, ചകിരിനാര് വേണ്ട. ചകിരിനാരൊക്കെ ഭയങ്കര ഉറപ്പുള്ള സംഭവം. അതെങ്ങാനും കുത്തിപ്പോയാല്. കണ്ണുകൂടിയൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അല്ലാതെ കണ്ണുകൂടി വെള്ളം 3 പ്രാവശ്യമല്ലേ പറഞ്ഞ, 1 പ്രാവശ്യം 2 പ്രാവശ്യം കൂടി ഉണ്ട്. കണ്ണുകൂടി വെള്ളം വരുന്നതല്ലാതെ ഇങ്ങനെ ചിരിക്കാൻ വരിക കുടുംബം നോക്കിട്ട്. ഇവിടെ മുതൽ ഇവിടെ വരെ കയറ്റുക. കാണുന്നുണ്ടല്ലേ അവര്. ചിരിപ്പിക്കല്ലേ കൂടു. ഈ കൂടെ ചിരിപ്പിച്ചിട്ടാ. ചിരിപ്പിക്കാതിട്ടോ കൂടു. ചിരിക്കരുതേ. മൂക്കിനുള്ളിൽ കുത്തി തിരികോ. എനിക്ക് തുമ്മൽ വരുന്നില്ല. എനിക്ക് തുമ്മൽ വരുന്നില്ല. കണ്ണിന് വെള്ളം വരുന്നല്ലാതെ. അമ്മേനെ 3 പ്രാവശ്യം എന്റെ കഴിഞ്ഞു. ഇനി മോനിച്ച് കൂടെ ഇനി അതിന്റെ മടി ഇരിക്കും. ചേട്ടായി ചെയ്യട്ടെ. അമ്മേനെ ആ അവിടെ ഇരുന്നോ. ഇന്നത്തെ വീഡിയോ നിന്റേത് കഴിഞ്ഞില്ലല്ലോ. അതി തിരിക്കല്ലേ. നിന്റേത് കഴിഞ്ഞില്ലല്ലോ. അപ്പൊ നിന്നെ കാണൂലടാ. എന്റേത് കഴിഞ്ഞില്ല. അതിന് ഫസ്റ്റ് കഴിഞ്ഞില്ലേ. ഒരു വട്ടം കഴിഞ്ഞ്. അങ്ങനെയല്ല. അല്ല സ്റ്റോപ്പ് അയക്കില്ലേ. നിർത്തിയോ? 1000 കൂടെ എടുക്കാം. അത് വേണ്ട വേണ്ട വേണ്ട. അവക്ക് പൊടി പാറും. അല്ല തന്നെ പൊടിയാ. ഇതും കൊണ്ട് വെച്ച് നോക്കണം. അങ്ങനെയൊന്നും ചെയ്യാ. തുമ്മിലെ തലക്കിട്ടടിക്കാനോ. എല്ലാരും തല കാണിച്ചോ. 2 പ്രാവശ്യമേ ചെയ്തുള്ളൂ ചേട്ടായി. നീ ഈ തോർത്തുമുണ്ട് എടുത്തോന്ന്. വേറെ ഈ തോർത്തുമുണ്ടിന്റെ ഈ അറ്റം മുണ്ടി. അത് അങ്ങനെ നിക്കൂലടാ. നേരെ നിക്കൂല. അയ്യ കൂടു എന്താ കാണിക്കുന്നേ. അങ്ങനെ അയ്യല്ലേ. ഞങ്ങള് പരാജയപ്പെട്ടു. ഇല്ല എനിക്കിനി 2 ചാൻസും കൂടെ ഉണ്ട്. അത് പറ്റൂലടാ. അതൊന്നും പറ്റൂല. പഞ്ഞി അതൊക്കെ പൊടി ഉണ്ടാവും. അങ്ങനെയുള്ളതൊന്നും എടുക്കാൻ പാടില്ല. എനിക്ക് വേണം. പഞ്ഞി എടുക്കരുത്. അത് അതിനകത്ത് വെച്ച് ഇത് തുന്നണം. അത് തുന്നണം. അതിൽ വെക്കും. അത് ആ കാക്ക തന്ന പഞ്ഞി പാവക്കുട്ടിയാണേ. നമുക്ക് തുന്നി നന്നാക്കണം. അതിനകത്ത് വെക്ക്. ചേട്ടാ ഇപ്പൊ തുമ്മുട്ടോ. കൊടുവിന് ചിരി വന്നിട്ട്.
വെറുതെ ചെയ്യാട്ടെ ഇങ്ങനെ ഒന്ന് പോവും. ഇവിടെ ഇവിടെ നാലാളുള്ള നാലാളും പരാജയപ്പെട്ടിരിക്കുന്നു. ലോക പരാജയം. ആദ്യം വാടി. നടക്കൂല. ആ കാണിച്ചോ 1 2 3 ആലി അമ്മേന്റെ അല്ല കുടുവിന്റെ 1 2 3 ആലി അമ്മേന്റെ 1 2 അയ്യോ നീ നിന്റെ നീ തുമ്മി. ഞാനാ. ഞാനാ 1 2 3 4. ഞാൻ ഞാൻ ആ പഞ്ഞി പോകും പുറത്തു പോകും. അത് വേണ്ട, എല്ലാരും അടിക്കണ്ട. എന്നെ അവൻ അടിച്ചില്ലേ? നിന്നെ അവൻ അടിച്ച ശിഷ്യല്ലേ? കൈ മാറ്റി. മതി മതി. അതിന്റെ സിബ് ഉണ്ട്. ആ കുടുവിന്റെ അപ്പൊ എല്ലാരും ഈ ചാലഞ്ച് ഇനി 1 മിനിറ്റ് കൂടി ഉണ്ട്. അപ്പൊ അല്ല, ഇനി ഒരു കാര്യണ്ട്. നമുക്ക് മീൻ വറക്കാണ്ട്. മീൻ വറുത്ത് നോക്കാം. മീൻ വറക്കുമ്പോ ചെലപ്പോ ഇത് വരും. ഇത് എടുത്ത് വെച്ച് കുഞ്ഞ് ഇത് കേടായി. ഇപ്പൊ നമുക്ക് തുന്നിയിട്ട് എടുക്കാം. അപ്പൊ ഇന്നത്തേക്ക് ഇത്ര ഉള്ളൂ. വേറെ വീഡിയോ ഇട്ട് നാളെ വരാം. അപ്പൊ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. അല്ല, മീൻ വറക്കുമ്പോ നോക്കാം. ഞങ്ങൾ ഈ ലാമ്പ് ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് ആരാ കണ്ടുപിടിക്കുന്നത് നോക്കാം. അത് നമുക്ക് നാളെ ചെയ്യാം. അപ്പൊ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അല്ല, താങ്ക് യു. അപ്പൊ നാളെ വീഡിയോ ടാറ്റാ. എല്ലാവർക്കും